ഇൻട്രോ ഒന്നും ഇടുന്നില്ല ഫ്രണ്ട്സ്, സമയമില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആരും പെടങ്ങല്, എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഒരു ടൈം പാസിനാണ് ഈ ചാനൽ. എനിവേ ക്യാമറ ഒന്ന് വണ്ടി നിർത്തിയിട്ട് അല്പം ഒന്ന് പൊക്കി വെച്ച് സെറ്റ് ചെയ്യാം, എങ്കിലേ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഞാനിപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ പെരുന്തേനരുവി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. നമുക്ക് വെച്ചൂച്ചിറ വഴിയും അത്തിക്കയം വഴി 2 ടൗണുകളിൽ കൂടെ അക്കരെ ഇക്കരെ അങ്ങനെ പോകാൻ പറ്റും. ഞാനിപ്പം അത്തിക്കയം റൂട്ടിലൂടെയാണ് വരുന്നത്. എന്തായാലും ക്യാമറ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യം പറയാം. അപ്പോൾ എന്തായാലും ക്യാമറയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ വണ്ടി ഇടാം. ഒരു കോൺക്രീറ്റ് വഴിയാണ്. നമ്മൾ അത്തിക്കയം വഴി കൂടെ വരുമ്പോൾ, അതായത് അത്തിക്കയം ടൗൺ വഴിയാണ് പെരുന്തേനരുവിലേക്ക് വരുന്നതെങ്കിൽ, ഞാൻ അല്പം മുമ്പ് കാണിച്ച ആ ഒരു ടാർ റോഡിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരു കോൺക്രീറ്റ് വഴിയിലേക്ക് കയറും. പിന്നെ അങ്ങോട്ട് ഫുള്ള് വനമാണ്, ഫോറസ്റ്റിനകത്തുകൂടാണ് ഈ കോൺക്രീറ്റ് വഴി ചെന്ന് നിൽക്കുന്നിടം വരെ ഫോറസ്റ്റാണ്. അവിടെയാണ് പെരുന്തേനരുവി. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഒരു അടിപൊളി റൈഡാണ് ഇതിലേക്കൂടെ പോകാൻ. ആഹാ, അടിപൊളി ഒരു അരുവി. നേരത്തെ ഇങ്ങനെ ഒരു അരുവി ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോൺക്രീറ്റൊക്കെ റോഡ് പൊക്കിയത് കൊണ്ടാണ് ആഴമൊക്കെ കുറഞ്ഞത്. ഒരു എന്താ പറയുക, വീഡിയോ ഗെയിമൊക്കെ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനെ കാർ റേസിങ് അല്ലെങ്കിൽ ബൈക്ക് റേസിങ്, ചില വീഡിയോ ഗെയിം കണ്ടില്ലേ ഫോറസ്റ്റിനകത്ത് കൂടെ ഒക്കെ പോകുന്നത്, അങ്ങനെ നല്ല 3D ഗ്രാഫിക്സ് ഒക്കെ ആയിട്ടുള്ള അടിപൊളി ഗെയിംസ്. അങ്ങനത്തെ ഒരു ഗെയിം കാണുന്ന പോലൊരു പ്രതീതി ആയിരിക്കും മിക്കവാറും വീഡിയോ മൊബൈലിൽ കൂടെ കാണുമ്പോൾ നീ കരുതുന്നു. എന്തായാലും നല്ല രസമാണ്, നല്ല ഫീലാണ്. ഞാൻ എൻ്റെ ജാക്കറ്റൊക്കെ ഒരു ബാഗിനകത്ത് വെച്ചേക്കുവാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു തണുപ്പുണ്ടല്ലോ, ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്നൊരു തണുപ്പ്, അതിൻ്റെ ഒരു സുഖം വേറെയാണ്, ഒരു എ സിയിലും കിട്ടില്ല. ഇവിടെ റോഡിൻ്റെ സൈഡിൽ ഒരു, അതായത് കോൺക്രീറ്റ് റോഡിൻ്റെ സൈഡ് എഡ്ജാണ്, ഒരു അരയടി താഴ്ചയിലാണ് ബാക്കി സൈഡുള്ള ഒരു ഓട പോലൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഓടയൊക്കെ പണിയാനായിരിക്കും. അപ്പോൾ അടി തട്ടുന്ന വണ്ടി, അതായത് ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ ചെറിയ കാറൊക്കെ ആയിട്ട് വരുന്നവർ ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടെങ്ങാനും തെന്നിപ്പോയി കഴിഞ്ഞാൽ തിരിച്ച് കയറാൻ ചിലപ്പം ടയറിനൊക്കെ ഒരു അല്പം പണിയായിരിക്കും. അതൊന്ന് സൂക്ഷിക്കണം, കാരണം ഒരുപാട് വീതിയില്ല ഇവിടെ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വളവുകളും ഒക്കെ ഉണ്ട്. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ചീവിടുകളുടെ സൗണ്ട് കേൾക്കാം, പിന്നെ കുറേ പക്ഷികളുടെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു വണ്ടി വരുന്നു, ഒന്ന് നോക്കിയേക്കാം. എന്തായാലും അങ്ങനെ കുറേ സൗണ്ടൊക്കെ കേൾക്കാം. നല്ല രസമാണ്, നല്ല പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക്. എനിക്കിങ്ങനെ ഹൈവേ കൂടെ ഒക്കെ അടിച്ചു പൊളിച്ച് പോകുന്നതിനേക്കാൾ ഇഷ്ടം ഈ ഹൈ റേഞ്ച് ഏരിയ അല്ലെങ്കിൽ ഇതുപോലെ എന്താ പറയുക ഫോറസ്റ്റ്, ഇതിനകത്തേക്കൂടെയൊക്കെ യാത്ര ചെയ്യുന്നതാണ് ഇഷ്ടം. നമുക്ക് നല്ല ജോലിയുണ്ട്, അല്ലെ സാലറി ഉണ്ട്, കുറേ സാമ്പത്തികമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒന്നുമില്ല, നമ്മൾ ചുമ്മാ ഇരിക്കുന്നു കരുതുക. അങ്ങനെ കുറേ ഫുഡ് കഴിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ TV കാണുന്നു, അതൊന്നും അല്ലല്ലോ. കുറേ ഗെയിം കളിക്കും, അതൊന്നും അല്ല ലൈഫ്. ഇങ്ങനെ കുറേ യാത്രയൊക്കെ ചെയ്യണം, പ്രകൃതിയൊക്കെ അറിഞ്ഞ് ഇങ്ങനെയൊക്കെ ഒരു യാത്ര ചെയ്യണം, അതൊക്കെയല്ല ലൈഫ്. അല്ലെങ്കിൽ പിന്നെ ലൈഫ് എന്ന് പറഞ്ഞിട്ട് എന്നതിനാണ്. അപ്പോൾ എന്തായാലും ഞാനിങ്ങെത്തി. ഇവിടെ റൈഡിലേക്ക് തിരിയുന്നിടത്തൊരു സെക്യൂരിറ്റി ഒക്കെ ഇരിക്കുന്നൊരു ഗാർഡ് റൂമുണ്ട്. അപ്പം അവിടെ ആരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ നേരെ മുൻഭാഗത്താണ് ഈ പെരുന്തേനരുവിയുടെ വെള്ളം ഒഴുകുന്നത്. റൈഡിലേക്കാണ് നമ്മൾ ശരിക്കും പോകേണ്ടത്. റൈഡിലേക്ക് പോയി അപ്പുറത്ത് പിന്നെ വെച്ചൂച്ചിറ ടൗണിൽ കൂടെ വെച്ചൂച്ചിറ ടൗണിൽ കൂടെ നമുക്ക് അപ്പുറത്തൂടെ പോകാം. ഞാൻ ഈ വഴിയല്ല തിരിച്ചു വരുന്നത്. ഇവിടെ ആരെയും പ്രവേശിപ്പിക്കത്തില്ല എന്ന് തോന്നുന്നു. എന്തായാലും വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങിയിട്ട് നോക്കാം, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ നെറ്റൊക്കെ അടിച്ചിരിക്കുകയാണ്, അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല. എന്തായാലും പെരുന്തേനരുവി കാണാൻ പറ്റുന്നുണ്ട്. വെള്ളം നല്ലതായിട്ട് കുറവാണ്. നല്ല മഴക്കാലത്തൊക്കെ വന്നാലേ വെള്ളത്തിൻ്റെ ആ ഒരു തീട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് റൈഡിലേക്ക് തന്നെ പോവാം. റൈഡിലേക്ക് വന്നു കഴിയുമ്പം നേരെ പോകുന്നത് ഒരു വഴിയാണ്, കാറ് പോകുന്ന വഴി. അതല്ല, ഈ കുരിശിൻ്റെ ഇവിടെ താഴോട്ട് ഇറങ്ങണം. താഴോട്ട് ബൈക്ക് അവിടെ വെച്ചിട്ട് നമ്മൾ നടന്ന് വേണം ഇറങ്ങാൻ. നടന്നിങ്ങനെ ഇറങ്ങുമ്പോൾ ഇവിടെ കുറച്ച് കല്ലും ഇതൊക്കെ ഉണ്ട്, അത് കാര്യമാക്കണ്ട. പിന്നെ ഒരുപാട് ദൂരമൊന്നുമില്ല നടന്നിറങ്ങാൻ, ഒരല്പമേ ഉള്ളൂ, ഒത്തിരി ദൂരമൊന്നുമില്ല. ഈ 2 സ്റ്റെപ്പ് അങ്ങോട്ട് ഇറങ്ങിയാൽ അതൊരു 50-100 മീറ്റർ കഷ്ടിച്ച് കാണും. പിന്നെ ഇവിടെ ലേഡീസൊക്കെ വരുന്നതാണ്, എല്ലാവരും വരുന്നതാണ്. അങ്ങനെ ഒരുപാട് ദൂരമൊന്നുമില്ല നടക്കാൻ, അതുകൊണ്ട് പ്രായമായവർക്കും വരാൻ പറ്റും. അപ്പോൾ ഇനി അരുവിയുടെ കാഴ്ച കാണാം. മഴക്കാലത്ത് വരുമ്പം ഈ ഭാഗം ഉണ്ടല്ലോ, ഞാനിപ്പം കാണിച്ചു തരാം. ഇവിടേക്ക് ഇങ്ങനെ വെള്ളം പതഞ്ഞ് നന്നായിട്ട് വന്ന് ചാടി വീഴും, നല്ല രസമാണ്. എന്താ പറയുക, നല്ലൊരു പ്രത്യേക സുഖമാണത്. ഇപ്പോൾ മഴക്കാലത്ത് മറ്റൊരു വീഡിയോ തരാം. പക്ഷെ നിങ്ങൾ ഈ അള്ള് കണ്ടോ, ഈ പാറയിലുള്ള ഈ കുഴികൾ പോലെ സംഭവം, അതിനാണ് അള്ളെന്ന് പറയുന്നത്. പല നാട്ടിലും പല പേരായിരിക്കും. എന്തായാലും ഈ നന്നായിട്ട് വെള്ളമുള്ള സമയത്തൊക്കെ ഈ കുഴിയൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ പച്ച കളറിൽ വെള്ളം കിടക്കും, നല്ല പതഞ്ഞ് വെള്ളം പോകുന്നു. പക്ഷേ അങ്ങനെ ആ സമയത്ത് വെള്ളത്തിലൊക്കെ പെട്ടുപോകുന്ന ഒരു ആളിനകത്ത് അവരുടെ ബോഡി പോലും പിന്നീട് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ എടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ.
ഒരുപാട് അപകടകരമായിട്ടുള്ള കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു ടൂറിസ്റ്റ് സെൻ്ററാണ് കേട്ടോ. അവിടെ എനിക്ക് തോന്നുന്നു ക്യാൻറ്റീൻ പോലെ കാപ്പിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പുറത്തെ സൈഡിൽ കൂടെ, അതായത് വെച്ചൂച്ചിറ സൈഡിൽ നിന്ന് വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റും. ഇനി ഇതിലേ വന്നാലും നമുക്കിവിടെ ഡാമിൻ്റെ മുകളിൽ കൂടെ ഉള്ള ചെറിയ പാലത്തിനും ബ്രിഡ്ജ് അതിൻ്റെ മണ്ടയ്ക്ക് കൂടെ നമുക്ക് അപ്പുറത്ത് പോയി അവിടെ വരാൻ പറ്റും. അപ്പോൾ എന്തായാലും മഴയുടെ ചെറിയൊരു ലാഞ്ചനയുണ്ട്. ഞാനിവിടെ നിന്ന് അങ്ങോട്ട് കയറാൻ പോവുകയാണ്. അപ്പം ഞാനിവിടാണ് ബൈക്ക് വെച്ചിരുന്നത്. ഇനിയിപ്പം ബൈക്ക് ഓടിച്ച് മേലോട്ട് കയറണം. ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഒത്തിരി ദൂരമൊന്നും നടന്നു പോകേണ്ടതില്ല. പിന്നെ ഇപ്പോൾ കാല് വയ്യാത്തവരൊക്കെ ആണെങ്കിലും പ്രായമുള്ളവർക്ക് വന്നാലും എന്താ പറയുക, ബ്രിഡ്ജിൻ്റെ അതായത് ഡാമിൻ്റെ ഏരിയയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം വ്യൂ ഒക്കെ കാണാം. നമ്മൾ ഇതിലെയാണ് കുറച്ച് മുമ്പ് ഇറങ്ങി വന്നത്. ഇവിടെ കുരിശൊക്കെ ഞാൻ കാണിച്ചില്ല, അത് ഇവിടെയാണ്. കുരിശൊക്കെ ഇവിടെ ഉണ്ട്. ഒരു കുരിശടിയാണ്. ഞാൻ റൈറ്റ് സൈഡിൽ നിന്നാണ് നേരത്തെ വന്നത്. നമ്മൾ ലെഫ്റ്റിലേക്കാണ് ഈ പോകുന്നത്. കനാലാന്ന് തോന്നുന്നു. അതോ ഇവിടെ ഇങ്ങനെ വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കുറേ സംഭവമൊക്കെ തോന്നുന്നു. നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ആരും ചാടാതിരിക്കാനാണ് തോന്നുന്നു. അപ്പോൾ ഇനി ലെഫ്റ്റിലേക്ക് പോകാം. ഇതിലേ പോയി നമ്മൾ ഡാമിൻ്റെ മുകളിൽ കൂടെ ചെന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ചെല്ലും. പെരുന്തന്നൂരുടെ അക്കരെ ചെല്ലും. അക്കരെ ചെന്ന് കഴിയുമ്പോൾ അത് വെച്ചൂച്ചിറ ഏരിയ ആണ്. അതുവഴി എനിക്ക് തിരിച്ച് റാന്നി വരാൻ പറ്റും. ഞാൻ റാന്നിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. ഇട്ടുപോയാലേ പറ്റത്തുള്ളൂ. ഇതുവരെ ശക്തിയായിട്ട് പെയ്തിട്ടില്ല, എങ്കിലും ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. അപ്പം നിങ്ങളോർക്കും മഴയത്ത് പോകുന്നൊരു സുഖമല്ലേ? സുഖമൊക്കെയാണ്. ഇനിയിപ്പോൾ വണ്ടിയിൽ ജാക്കറ്റൊക്കെ ഇട്ട്, പക്ഷേ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊരിക്കൽ വരണം. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലുള്ള കൂട്ടുകാരൊക്കെയാണ് തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ ഡാമൊക്കെ കണ്ടിട്ട് പോകണം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമ്മളൊക്കെ ഒരുപാട് ലോങ് ആണ് പലപ്പോഴും ട്രിപ്പൊക്കെ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കുറച്ച് വ്യൂസും നമ്മളെപ്പോഴും കാണണം. ഇവിടെ ഇപ്പം വെള്ളം വളരെ കുറവാണ്, കണ്ടില്ലേ ഓണം കിടക്കുന്നത്. അവിടെ ഡാമിൽ നന്നായിട്ട് വെള്ളമുള്ള സമയത്ത്, അതായത് നല്ല മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഈ ഷട്ടർ അങ്ങോട്ട് പൊക്കി കഴിയുമ്പം ഭയങ്കര വെള്ളമായിരിക്കും. ഇതിപ്പം ഞാൻ വെള്ളം കുറവുള്ള സമയത്ത് എടുത്ത വീഡിയോ ആണ്. ശരിക്കും ഇവിടെ ക്യാമറ അലൗഡ് ആണോ എന്ന് തന്നെ അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇറങ്ങി കൂടുതൽ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. മാത്രമല്ല ചെറുതായിട്ട് മഴയുടെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അക്കരയ്ക്ക് പോവാം, ഡാമിനപ്പുറത്തോട്ട് പോവാം. ഞാൻ വീഡിയോ നീട്ടുന്നില്ല, കാരണം മഴ ഒരു പ്രശ്നമാണ്. ഒന്ന് എണ്ണീറ്റ് നിന്നാൽ മാത്രമേ എനിക്ക് തോന്നുന്നു ബൈക്കിൽ പോകുമ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡ് കാണാൻ പറ്റും. കണ്ടോ, വെള്ളം കുറവാണ്. പ്രളയ സമയത്തൊക്കെ എന്ത് വെള്ളമായിരിക്കും. ഇവിടെ നിന്നുള്ള വെള്ളമാണ് ഷട്ടർ താക്കുമ്പോൾ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒഴുകി പോകുന്നത്. ഇതിലെ പോകുന്ന വെള്ളമൊക്കെ ആ ഷട്ടർ പൊക്കുമ്പോൾ അപ്പുറത്തു നിന്നാണ് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, മഴ തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു വെരി മച്ച്.